രണ്ടു ഇതിഹാസ ട്രക്കുകൾ തമ്മിൽ ഏറ്റുമുട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ഒരു വശത്ത് അമേരിക്കൻ ഹൈവേകളുടെ ആത്മാവ് പീറ്റർബിൾട്ട് 379. ഇതൊരു ട്രക്കല്ല, ക്രോമും സ്റ്റീലും കൊണ്ട് തീർന്ന കലാരൂപം. നീണ്ട നോസ്, റേഡിയേറ്റർ ഗ്രിൽ, റോറിംഗ് സൗണ്ട്. അതിന്റെ കാറ്റർപില്ലർ എഞ്ചിൻ ഗർജിക്കുമ്പോൾ റോഡ് തന്നെ വിറക്കും. മറുവശത്ത് യൂറോപ്പിന്റെ ഭാവിയുടെ പ്രതീകം വോൾവോ HF16. സ്മൂത്ത് ഡിസൈൻ, എറോഡൈനാമിക് കർവ്സ്, ഫ്യൂൽ എഫിഷ്യൻസി. ഇത് പവറും പ്രിസീഷനും ചേർന്ന ഒരു മാസ്റ്റർ പീസാണ്. ക്യാബിന്റെ അകത്ത് മോഡേൺ ടെക്, കംഫർട്ട്, സേഫ്റ്റി എല്ലാം അതിന്റെ D16K എഞ്ചിൻ നിശബ്ദമായ കൊലയാളിയെപ്പോലെ ടോർക്കും പവറും ഒരുമിച്ചു നൽകുന്നു. രണ്ട് ഇതിഹാസങ്ങൾ. നിങ്ങൾക്ക് ഏത് സ്റ്റൈലാണ് ഇഷ്ടം? അമേരിക്കൻ പവറാണോ, യൂറോപ്യൻ പ്രിസിഷൻ ആണോ?